നമ്മൾ ഇവിടെ അസീസി സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അന്ന് ഈ ബസ്റ്റിനുള്ള പയ്യനുമായിട്ട് ചെറിയ സ്നേഹബന്ധങ്ങളൊക്കെ ഉണ്ടായി. അത് അപ്പോൾ കാര്യമായിട്ടൊന്നും നോക്കിയില്ല. രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ അവൾ സെൻട്രസിൽ ജോയിൻ ചെയ്ത് ഡിഗ്രിക്ക് ജോയിൻ ചെയ്ത്. അപ്പോൾ ഇവരുടെ ബന്ധങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞപ്പോൾ അയാൾക്ക് ബോംബെയിൽ ഐ ബി എമ്മിന് ഒരു ക്യാമ്പസ് സെലക്ഷൻ കിട്ടിപ്പോയി. അപ്പോൾ അവിടെ വെച്ചാണ് രണ്ടാമത് ഇയാൾ അവിടെ ചെല്ലണത്. എന്നിട്ട് എവിടെയൊക്കെ ഇവളായിട്ട് പോയി ആരോ ഒക്കെ ആയിട്ട് സംസാരിച്ച് ഇതിന് ചില പ്രത്യേകിച്ചുള്ള ആളുകളൊക്കെ ഉണ്ട്, ഇവരുടെ വലിയ വലിയ ആളുകൾ, അവരുമായിട്ട് സംസാരിച്ച് ഇവളെ ബ്രെയിൻ വാഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തു. അത് കഴിഞ്ഞ് അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ആളെ തിരിച്ചിങ്ങനെ കൊണ്ടുവന്നു. ഇവിടെ വന്നെങ്കിലും ഈ മുസ്ലിം ഇതുമായിട്ടുള്ള സംസാരങ്ങളും പെരുമാറ്റങ്ങളും ഖുർആനും വായനയും ബഹളമൊക്കെ നമ്മളുമായിട്ട് വലിയ നമ്മളുടെ മതത്തിലോട്ടുള്ള വിശ്വാസങ്ങളൊക്കെ മാറി അങ്ങനൊരു സെറ്റപ്പാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കാരണവശാല ഇതിൽ നിന്ന് അകന്നു പോകില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ രണ്ടുപേരുടെയെങ്കിലും നന്നായിട്ട് കല്യാണം നടത്തി കൊടുക്കാം. അപ്പം ഞാനത് കാര്യം കാണാൻ വേണ്ടി ഇയാളുടെ വീട്ടിൽ ചെന്നു, ബസ്സിൻ്റെ വീട്ടിൽ ചെന്ന് അവിടെ സംസാരിച്ച് കഴിഞ്ഞ് അപ്പോൾ അവിടെ വെച്ചാണ് പറയുന്നത് അവർ രജിസ്റ്റർ ചെയ്തെന്ന് പോയിരുന്നു. അപ്പം ഞാൻ ആകെ അവ തളർന്നു പോയി അത് കേട്ടപ്പോൾ. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ പിന്നെ എന്തിനാണെന്നൊക്കെ ചെയ്യണോ. പിന്നെ ഞാനതിൽ നിന്ന് പുറകോട്ട് പിന്മാറി.